പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഡോക്ടർ മരിയ ലിസ മാത്യു, വെറ്റിനറി ഡോക്ടറാണ്. കൊറോണ നമ്മളിൽ ആകെ ഭീതി വിതച്ചിരിക്കുകയാണ്. ഒപ്പം പക്ഷിപ്പനിയും വന്നിട്ടുണ്ട്. പക്ഷിപ്പനിയെ പറ്റി ഒരുപാട് പേർ, പ്രത്യേകിച്ച് കർഷകർ, ആശങ്കയോടെ എന്നെ വിളിച്ചന്വേഷിക്കുകയും മെസ്സേജ് ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാം, അപ്പൊ പിന്നെ ഒരുപാട് പേർക്ക് ഉപകാരമാകുമല്ലോ. അപ്പൊ എന്താണ് പക്ഷിപ്പനി? പക്ഷിപ്പനി ഒരു ഇൻഫ്ലുവൻസ വൈറസ് രോഗമാണ്. നമ്മുടെ സാധാരണ കോൾഡ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ നമുക്ക് ജലദോഷം ഉണ്ടാക്കുന്ന വളരെ നിരുദ്രവകാരിയായ വൈറസിന്റെ ഫാമിലിയിൽ പെട്ടതാണ്. എന്നിരുന്നാലും ഇത് ഒരു കൊടും ഭീകരനാണെന്ന് വേണം പറയാൻ. ഹൈലി പത്തോജനിക് ഏവിയൻ ഇൻഫ്ലുവൻസ H5N1 എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. 1997 വരെ പക്ഷികളിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന ഒരു രോഗമായിരുന്നു ഇത്. അപ്പൊ പിന്നെ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്ഷികളുടെ രോഗം. പക്ഷേ 1997 ഹോങ്കോങ്ങിൽ പക്ഷികളിൽ നിന്ന് അത് മനുഷ്യർക്ക് ബാധിച്ചു. മനുഷ്യർക്ക് ബാധിച്ചു എന്ന് തന്നെയല്ല, 60% മരണനിരക്കുണ്ടായി. കൊറോണയൊക്കെ നമ്മൾ അങ്ങനെ അങ്ങ് പേടിക്കുന്നില്ല, കാരണം 3-4 എന്നും പറയുന്നു, അത്ര പെർസെന്റ് മരണനിരക്കേ ഉള്ളൂ. വന്ന് ഒരു ഓളമൊക്കെ ഉണ്ടാക്കിയിട്ട് കൊറോണ അങ്ങ് പൊയ്ക്കൊള്ളും. പക്ഷേ H5N1 അങ്ങനെയല്ല, മനുഷ്യർക്ക് വന്നാൽ മരണനിരക്ക് വളരെ കൂടുതലാണ്. പിന്നെ മറ്റൊന്ന്, നമ്മുടെ ശാസ്ത്രലോകം ഭയക്കുന്ന, WHO ഒക്കെ ഭീതിയോടെ നോക്കിക്കാണുന്ന ഒരു കാര്യം, കൊറോണ മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് വളരെ പെട്ടെന്ന് പകരുകയാണ്. അതുപോലെ H5N1 മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരാൻ തുടങ്ങിയാൽ പിടിച്ചക്കിട്ടുകയില്ല, മരണനിരക്ക് 60%. അതുകൊണ്ട് മാത്രമാണ് WHO ഒരു പ്രോട്ടോക്കോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകരാജ്യങ്ങളെല്ലാം ആ പ്രോട്ടോക്കോൾ അനുസരിക്കുന്നുണ്ട്. എവിടെയെങ്കിലും H5N1 രോഗബാധ റിപ്പോർട്ട് ചെയ്താൽ ആ സ്ഥലം, ഏത് ഫാമാണോ അല്ലെങ്കിൽ ഏത് വീടാണോ, ആ സ്ഥലം എപ്പിസെന്റർ എന്ന് പറയും, അതിന് ചുറ്റും 1 കിലോമീറ്ററിലുള്ള കോഴികളെയും പക്ഷികളെയും, കോഴി, താറാവ്, ഓമന പക്ഷികൾ എല്ലാത്തിനെയും കൊന്ന് ശാസ്ത്രീയമായി സംസ്കരിക്കുക എന്നുള്ളതാണ് ആ പ്രോട്ടോകോള്. അതിനോടൊപ്പം തന്നെ ഈ എപ്പിസെന്റർ അല്ലെങ്കിൽ രോഗം വന്ന ആ സ്ഥലത്തിന് 10 കിലോമീറ്റർ ചുറ്റും 10 കിലോമീറ്ററിലുള്ള കോഴികളെ 3 മാസം നിരന്തരം നിരീക്ഷിക്കുകയും അതിന്റെ സ്രവങ്ങളും കാഷ്ടവുമൊക്കെ പരിശോധിക്കുകയും 3 മാസം ഈ നിരീക്ഷണ പരീക്ഷണങ്ങൾ കഴിഞ്ഞ് രോഗബാധ ഇല്ലെന്ന് ഉറപ്പാക്കിയാൽ മാത്രമേ അവിടെ പക്ഷിപ്പണി വിമുക്ത മേഖലയായിട്ട് പ്രഖ്യാപിക്കുകയുള്ളൂ. പിന്നെ കർഷകര് വളരെ വേദനയോടെയാണ്, നമുക്കറിയാം, വളരെ ഓമനിച്ച് വളർത്തുന്ന ഓമന പക്ഷികളുണ്ടാവും, അല്ലെങ്കിലും ഒരു 2 കോഴിയെ വളർത്തുന്ന കർഷകനാണെങ്കിൽ പോലും ഒരു രോഗവും ഇല്ലാത്ത അവസ്ഥയിൽ അതിനെ കഴിച്ച് ഞെരിച്ച് കൊന്നു കളയുക എന്ന് പറയുന്നത് വേദനാജനകമായ കാര്യമാണ്. അപ്പോ പിന്നെ അവർ വളരെ രോഷത്തോടെ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മാനത്തൂടെ പറന്നു നടക്കുന്ന കാക്ക അല്ലെങ്കിൽ പരുന്ത് അല്ലെ മറ്റ് കിളികളൊക്കെ നിങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ, അതിനെ എന്താണ് നിങ്ങൾ കൊന്നൊടുക്കാത്തത്? അത് പ്രായോഗികമായിട്ട് നടക്കാത്ത കാര്യമാണ്, നമുക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. ശരിയാണ്, അവയിൽ നിന്നും അവയ്ക്കും രോഗം വരാം. കൂടുതലും ഈ രോഗം പകർത്തുന്നത് ദേശാടന പക്ഷികളാണെന്നാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ദേശാടന പക്ഷികളുടെ കാര്യം പറയുമ്പോൾ അവയ്ക്ക് ഈ രോഗാണുവിനെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് രോഗം പുറത്ത് കാണിക്കാതെ, ലക്ഷണങ്ങളില്ലാതെ കൊണ്ടു നടക്കാൻ പറ്റും, ക്യാരിയേഴ്സ് എന്ന് പറയും. അപ്പോ ഇവയിൽ ക്യാരിയേഴ്സും ഉണ്ടാവും. അപ്പൊ നമ്മളൊരു ഫാം നടത്തുകയാണെങ്കിൽ നമ്മൾ ബയോസെക്യൂരിറ്റി എന്ന് പറയും, നമ്മൾ രോഗാണുവിനെ ഉള്ളിലേക്ക് കടക്കാതെ ഉള്ള മാർഗങ്ങൾ അവലംബിക്കുക. അപ്പൊ ഈ നമ്മൾ കാക്കയുടെയൊക്കെ കാര്യം പറയുന്നു, ഒരു രോഗം ബാധിച്ച കാക്ക കീടകാഷ്ടത്തിലുമൊക്കെ രോഗാണു ഉണ്ടാവും. അപ്പൊ നമ്മൾ ഒരു ഫാർമർ ചെയ്യേണ്ടത്, ഒരു കൃഷിക്കാരൻ ചെയ്യേണ്ടത്, ഫാമിലേക്ക്, ഫാമിന്റെ അകത്ത് ഉപയോഗിക്കാനായിട്ട് പ്രത്യേക വസ്ത്രങ്ങളും ചെരുപ്പും ഒക്കെ സൂക്ഷിക്കുക എന്നുള്ളതാണ്.
ബയോസെക്യൂരിറ്റി ഒരുപാട് കാര്യങ്ങളുണ്ട്, ആ കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ഒരു വീഡിയോയിൽ പറയാം. പിന്നെ ഈ രോഗം ബാധിച്ചാൽ ബാധിക്കാൻ എന്താണ് കാരണം, ഈ രോഗം എങ്ങനെ പകരുന്നു എന്ന് ചോദിച്ചാൽ, രോഗം ബാധിച്ച കോഴിയുടെ മൂക്കിലും കണ്ണിലും വായിലും ഒക്കെയുള്ള ശ്രമങ്ങളിൽ ഒരുപാട് രോഗാണുക്കൾ, വൈറസ് ഉണ്ടാവും. അവ ഇതുമായിട്ട് കോണ്ടാക്ട്, അത് ഭക്ഷണത്തിലൂടെ ആയാലും വെള്ളത്തിലൂടെ ആയാലും കോണ്ടാക്ടിൽ വന്നാൽ ഒരു ഈച്ചയ്ക്ക് വേണമെങ്കിലും രോഗം പകർത്താൻ പറ്റും. ഇപ്പം ഒരു ഈ കോഴിയെ പരിചരിക്കുന്ന ആളുടെ ആൾക്കും വേണമെങ്കിലും രോഗാണുവിനെ പകർത്താൻ പറ്റും. അപ്പോൾ ഇതൊരു ഇത് വന്നു കഴിഞ്ഞാൽ, കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഈ കള്ളിങ് അഥവാ ഈ കോഴികളെ, ചുറ്റുപാടുമുള്ള കോഴികളെ കൊന്നെടുക്കലാണ് ഇതിനൊരു പ്രിവെൻഷൻ. ഈ പ്രിവെൻഷൻ എന്തിനാണ്? കോഴികൾക്ക് വേണ്ടി മാത്രമല്ല, അല്ല നമ്മളതിനെ പ്രിവെന്റ് ചെയ്തില്ലെങ്കിൽ, ഇപ്പം ഈ വേദനയോടെ പറയുന്ന പെറ്റ് ഓണേഴ്സിനോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ആ കോഴികളെ അവിടെ കൊന്നൊടുക്കിയില്ലെങ്കിൽ നിങ്ങളൊരു ത്യാഗമാണ് സഹിക്കുന്നത് എന്ന് വെച്ചാലും, അല്ലെങ്കിൽ ഈ രോഗം വളരെ പെട്ടെന്ന് പടർന്നു പിടിച്ച് നിങ്ങളുടെ കോഴികളെ മാത്രമല്ല, നിങ്ങളുടെ പെറ്റ് ബേഡ്സിനെ മാത്രമല്ല, അത് നമുക്ക് പിടികിട്ടാത്ത അത്രയും ദൂരം ആ രോഗാണു വ്യാപിച്ച് ബാക്കി മൊത്തം നിങ്ങളുടെ കോഴികളെയും ബാക്കിയുള്ള. പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളോടും പെറ്റ് ഓണേഴ്സിനോടും പറയാനുള്ളത്, ഇത് വളരെ പെട്ടെന്ന് വ്യാപിക്കുന്ന ഒരു രോഗമാണ്. നിങ്ങൾ ഈ 1 കിലോമീറ്ററിലെ കോഴികളെ കൊന്നൊടുക്കിയില്ലെങ്കിൽ അത് നമ്മുടെ സംസ്ഥാനം മുഴുവനുള്ള കോഴികൾ ചത്തൊടുങ്ങാനൊരു കാരണമാകും. അപ്പം നിങ്ങളുടെ ഈ ത്യാഗം നമ്മൾ വിലമതിക്കുന്നു, വല്ലാതെ വിലമതിക്കുന്നു, നിവൃത്തിയില്ലാഞ്ഞിട്ടാണ്. നമുക്ക് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ പോലും ആൻസർ പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഈ രോഗം നമ്മൾ പറഞ്ഞു, ഇത് ഈ രോഗം ഹോങ്കോങ്ങിൽ മനുഷ്യരിലേക്ക് പടർന്നു, അതാണ് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന കാര്യം. അപ്പോൾ എല്ലാ ആളുകൾക്കും ഇപ്പോൾ കൊറോണ പോലെ എല്ലാവരിലേക്കും ഒന്നും ഈ രോഗം പടർന്നു പിടിക്കുന്ന ഒരു വിഷയമില്ല. ഈ രോഗം കിട്ടാൻ സാധ്യതയുള്ളത് കർഷകർക്ക്, കോഴിയെ പരിചരിക്കുന്ന കർഷകർക്ക്, കോഴിയെ കശാപ്പ് ചെയ്യുന്ന കട, കോഴിയെ കട നടത്തുന്ന ആളുകൾ, പിന്നെ വെറ്റിനറി ഡോക്ടർമാർ, അല്ലെങ്കിൽ മറ്റ് സ്റ്റാഫ്, വെറ്റിനറി ആയിട്ട് റിലേറ്റഡ് ജോലി ചെയ്യുന്ന ആളുകൾ, അതുപോലെ ഈ രോഗം വന്ന ആളുകളെ പരിചരിക്കുന്ന ഡോക്ടർമാരും മറ്റ് നേഴ്സുമാരും മറ്റു സ്റ്റാഫും, ഇങ്ങനെ ഈ രോഗം പക്ഷിപ്പനി ബാധിച്ച കോഴിയുമായിട്ട് കോണ്ടാക്ടുള്ള ആളുകൾക്ക് മാത്രമേ നിലവിൽ ഈ രോഗം വരാനുള്ള ഒരു സാധ്യതയുള്ളൂ. പിന്നെ കോഴികളിൽ ഇതിന്റെ ലക്ഷണം എന്താണെന്ന് ഇതിനെ വളർത്തുന്ന ആളുകൾക്ക് അറിയാൻ കൗതുകമുണ്ടാവും. ഈ രോഗം ബാധിച്ചാൽ കോഴിയുടെ ചില സന്ദർഭങ്ങളിൽ ഒരു രോഗലക്ഷണവും കാണിക്കാതെ വളരെ പെട്ടെന്ന് കോഴി ചത്തുപോകുന്നതാണ് ഒരു ലക്ഷണം. പിന്നെ കൃത്യമായ ലക്ഷണങ്ങൾ കാണിച്ചും കോഴി മരണമടയാം. ഇതിന്റെ പ്രധാന ലക്ഷണം, അതിന്റെ തല നീരുവന്ന് വീങ്ങും, അതിന്റെ പൂ ആടയും വീങ്ങി അതിനൊരു പർപ്പിൾ നിറമാകും. അത് വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു ലക്ഷണമാണ്. പിന്നെ വയറിളക്കം ഉണ്ടാകാം, പിന്നെ നെർവ്സിനെ ബാധിക്കുന്നത് കൊണ്ട് ഒരു വേപ്പൽ പോലെയൊക്കെ വരാം. പിന്നെ വേറെ നമുക്ക് വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കാവുന്ന ഒരു ലക്ഷണമാണ് പിൻ പോയിന്റ് ഹെമറേജസ്, അതായത് സൂചി കൊണ്ട് കുത്തിയ പോലെയുള്ള രക്തപ്പൊട്ടുകൾ കാലിലും പാദത്തിലുമൊക്കെ കാണും ഈ രോഗം ബാധിച്ച കോഴികളുടെ. ഇപ്പം മനുഷ്യർക്ക് ഇത് ബാധിച്ചാൽ, മനുഷ്യർക്ക് ബാധിച്ചാലും ലക്ഷണങ്ങൾ ശ്വാസകോശത്തെയും ദഹനേന്ദ്രിയത്തെയുമാണ് ബാധിക്കുന്നത്. പിന്നെ മനുഷ്യരുടെ കാര്യത്തിൽ ഒരു ആശയ്ക്കുള്ള വകയുള്ളത് എന്താന്ന് വെച്ചാൽ, കൊറോണയ്ക്ക് മരുന്നില്ല, പക്ഷെ ഈ രോഗം പക്ഷിപ്പനി മനുഷ്യർക്ക് ബാധിച്ചാൽ തുടക്കത്തിലെ തന്നെ ചികിത്സ ലഭ്യമാക്കിയാൽ ഇതിന് വളരെ ഫലപ്രദമായ ആന്റിവൈറൽ മരുന്നുകൾ നിലവിൽ ലഭ്യമാണ്. പിന്നെ വേറെ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, നമുക്ക് മുട്ടയും ഇറച്ചിയും കഴിക്കാൻ പാടുണ്ടോ? പക്ഷിപ്പനി ബാധിച്ച പ്രദേശങ്ങളിൽ നിന്നുള്ള മുട്ടയോ കോഴിയോ, മുട്ടയോ അല്ലെങ്കിൽ കോഴിയുടെ ഇറച്ചിയോ ഒക്കെ കഴിച്ചാൽ നമുക്ക് പക്ഷിപ്പനി വരുമോ? ഒരിക്കലുമില്ല. കാരണം നന്നായി പാചകം ചെയ്യുന്ന ഇറച്ചിയിലോ മുട്ടയിലോ ഈ വൈറസിന് ജീവിച്ചിരിക്കാൻ സാധിക്കില്ല.
Pira motai da gairi marna la, motai da gairi marna la, wala ping da ra, nanai pala jayada, ta era chil, ping da ra da wu, wala sa dijin da wu, yona chala preparations, wala brandi galana, brandi galde ka chala mamsam na wala sa dijin chala, nanai da wewa da ping da ra mula era chil yu, era chil, kai kiamari la, pine motai da gairi da, bul sa yu, wati yu motai yu. Kaikian padilla, nanai itu wewi cemata, pagan pagan jeda mata matran kaikia, adu kondah, nama kita macchu jawanggalu, endanggilu jawanganu bade undai undanggil, adu ini nanai pagan jadi mau nasi cipu. Apo idukya ane ini ke, ini paksi peniye beti paraya nolada, apo endanggilu jawanganu kanu anu, nama kita Ninggalah adat tulah veterinary doktor yang ahli kian nolongan, nama kita kerama. Pine, ini mau aja bandar pertama, ninggalan dengan lu muka samsengal, kodo dalai, trodo dalai, curi kya, bye.